ഹരേ കൃഷ്ണ. നാരായണനുണ്ണി പ്രഭു പോയോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. അപ്പോ നമ്മള് 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തിയിലേക്ക് പോകാണ്. ഇന്ന് മഴ കൊണ്ടാണല്ലേ കുറെ പേര് കുറവന്നു അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം നമ്മൾ കണ്ടു. അപ്പൊ ഇന്നലത്തെ അധ്യായത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ അറിയാം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്താം. എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ ഇന്നത്തെ അധ്യായം പരമപദ പ്രാപ്തി കേൾക്കുമ്പോ തന്നെ അറിയാം നമുക്ക് എന്താണ് പരമപദത്തിലേക്ക് എത്തുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത് അല്ലെ. നമ്മുടെ മരണസമയത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തില് പറയുന്നത്. 8ാമത്തെ അധ്യായത്തില് ഹരേ കൃഷ്ണ. കുറച്ചെന്തായാലും എടുക്കല നോക്കാം. വരുന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കുറച്ചെത്തിയിട്ട്. മഴയുണ്ടായിരിക്കും, എല്ലാവരും മഴയല്ലേ. ഹരേ കൃഷ്ണ. അധ്യായം 8 പരമപദ പ്രാപ്തി. ശ്രീ ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ അധ്യായത്തിനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങളാണ് 1 മുതൽ 4 വരെ. പിന്നെ 8 വരെ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 13 വരെ ഭഗവത് സ്മരണം, ധ്യാനത്തിലൂടെയുള്ള ഭഗവത് സ്മരണ പരിശീലനത്തെ കുറിച്ചും 16 വരെ ശുദ്ധമായ ഭക്തിയുത സേവനത്തെ കുറിച്ച്, ഭഗവത് സ്മരണം ഭക്തിമാർഗത്തിലൂടെ ചെയ്യുന്നതിനെ കുറിച്ചും, ഭൗതികമായ ആധ്യാത്മിക ലോകത്തിന്റെ താരതമ്യത്തെ കുറിച്ച്, ആധ്യാത്മിക ലോകത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. 22 വരെയുള്ള ശ്ലോകത്തില് 17 മുതൽ 23 മുതൽ 28 വരെയുള്ള ശ്ലോകത്തില് പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരത്തെ കുറിച്ച് പറയുന്നു. അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുന്നതാണ് 1ാമത്തെ ഭാഗം പറയുന്നത്. അർജുന ഉവാച. ഫസ്റ്റ് ഭാഗം തുടങ്ങുന്ന അർജുനൻ ചോദിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ഹേ പുരുഷോത്തമ, ഭഗവാനോട് ചോദിക്കാണ്. പുരുഷോത്തമ എന്നാ വിളിക്കുന്ന ഭഗവാനെ. ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്തിനെയാണ് എന്നാണ് ഇവിടെ എന്താണെന്നാണ് ഭഗവാൻ അർജുനൻ ചോദിക്കുന്നത്. വൈദിക നിഘണ്ടു അനുസരിച്ച് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം ആത്മാവെന്ന പേര് അനുയോജ്യമാണ്. ഓരോ സ്ഥലത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് ആത്മാവെന്ന് ചിലപ്പോ മനസ്സിനെ പറയാം, ചിലപ്പോ ശരീരത്തിനെ പറയാം, ചിലപ്പോ ജീവാത്മാവിനെ, ചിലപ്പോ ഇന്ദ്രിയങ്ങളെ എന്തെന്ന് പറയാം? ആത്മാവെന്ന് പറയുന്നുണ്ട്. അതിയജ്ഞകഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിരസേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? അപ്പൊ യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം കുടികൊള്ളുന്നത് എങ്ങനെയാണ്? ഭക്തിരസേവനം ചെയ്യുന്നവർക്ക്, ഭക്തിരസേവനം നിരതരായിരിക്കുന്നവർക്ക് മരണവേളയിൽ അദ്ദേഹത്തെ എങ്ങനെയാണ് അറിയാൻ കഴിയുക എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ യജ്ഞദേവത ഒന്നുകിൽ ഇന്ദ്രനാകാം, അതല്ലെങ്കിൽ വിഷ്ണു ആകാം.
വാസ്തവത്തിൽ സന്ദേഹ സൂചകങ്ങളായി ഈ ചോദ്യങ്ങൾ കൃഷ്ണാവബോധമുള്ള ഭക്തനായ അർജുനന്റെ മനസ്സിൽ ഉദിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഈ സംശയങ്ങൾ എങ്ങനെയാണ്? ഒരു രാക്ഷസനെ പോലെയാണ്. രാക്ഷസന്മാരെ കൊല്ലുന്നതിൽ വിദഗ്ധനാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. ഇവിടെ അർജുനൻ കൃഷ്ണനെ മധുസൂദന എന്ന് അഭിസംബോധന ചെയ്യുന്നത് കൊണ്ട് തന്റെ മനസ്സിൽ ഉദിച്ച സാസുരങ്ങളായിട്ടുള്ള സംശയങ്ങളെ കൃഷ്ണൻ നശിപ്പിക്കുമെന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ മധുസൂദന, മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? മധുസൂദന എന്ന് പറയുന്നത്. വൈദിക സാഹിത്യം ജീവാത്മാവിനെ ബ്രഹ്മമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കലും പരബ്രഹ്മം എന്ന് വിശേഷിപ്പിക്കാറ്. അപ്പൊ ജീവാത്മാവിന് എന്തെന്ന് പറയും? ബ്രഹ്മം എന്ന് പറയും. പക്ഷെ പരബ്രഹ്മം എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാനെയാണ് പറയുന്നത്. ജീവാത്മാവിന് ഒരിക്കലും പറയാറില്ല. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവാത് ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ആദ്യം എന്താ പറയണത്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ പറയുന്നത് അവിനാശിയായിട്ടുള്ളത്, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയാണ് ആത്മാവിന് എന്ത് പറയും? ബ്രഹ്മം എന്ന് പറയും. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് എന്ത്? അധ്യാത്മം എന്ന് പറയുന്നത്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആ ജീവാത്മാവ് ആ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആ ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. ജീവാത്മാവിനെയാണ് ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത്. ഒരിക്കലും എന്ത് പറയില്ല? പരമാത്മാവ് എന്ന് പറയില്ല. പരമാത്മാവ് ആരാണ്? എപ്പോഴും ഭഗവാൻ തന്നെയാണ്. അതിഭൂതം ക്ഷരോ ഭാവ പുരുഷാതി ദൈവതം അതിയജ്ഞോഹമേവാത്രേ ദേഹേ ദേഹാവൃതം വര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞനെന്നും അറിയപ്പെടുന്നു. അപ്പൊ പറയുന്നത് ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി എന്ത് പറയുന്നു? അതിഭൂതം. അപ്പൊ ഭൗതിക പ്രകൃതിയാണ് എന്ത് പറയുന്നത്? അതിഭൂതം അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചത്തെയാണ് പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അല്ലെങ്കിൽ വിരാട് രൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവായിട്ടുള്ള ഞാൻ ഭഗവാനാണ് എങ്ങനെ അറിയപ്പെടുന്നത്? അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. ഇവിടെ ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നറിയപ്പെടുന്നു. ഭൗതിക പ്രകൃതി അതിഭൂതം എന്നറിയപ്പെടുന്നു. അപ്പൊ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് നമ്മളത് തീർച്ചയായിട്ടും നമ്മളത് പ്രാപിക്കും. അപ്പൊ മരണസമയത്തുള്ള നമ്മുടെ സ്മരണ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നാണ് ഇവിടെ പറയുന്നത്. അന്തകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യപ്രയാതി സമദ്ഭാവം യയാതീനാസ്ത്യുക്ത സംശയഃ യാതി നാസ്ത്യത്ര അന്ധകാലേച്ച മാമേവം സ്മരൻ മുക്താകളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നവൻ എന്ത് സാധിക്കും? ഭഗവാന്റെ ഭാവത്തെ ഉടനെ തന്നെ പ്രാപിക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പൊ മരണസമയത്ത് നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം, കൃഷ്ണാവബോധം ഉണ്ടാകണം എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം കൈക്കൊള്ളാനായിട്ട്, അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്തൊരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമല്ല. അപ്പൊ നമ്മള് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ?
നമുക്ക് കൃഷ്ണസ്മരണ ഉണ്ടാകുള്ളൂ മരണസമയത്ത്. അതുകൊണ്ട് ഒരാൾ എന്ത് വേണം, ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം കൈവരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ മരണസമയത്ത് നമുക്ക് വിജയം കൈവരിക്കണമെങ്കിൽ നമുക്ക് കൃഷ്ണസ്മരണ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ ഒരാൾ മരണവേളയിൽ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് ഒരാൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത്, അയാൾ എന്തായാലും തീർച്ചയായിട്ടും അതിനെ അയാൾക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത്പാദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് സ്മരിക്കുന്നവരാണെങ്കിലോ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഇത് സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന സംഗതിയാണ്. അപ്പോ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നവർക്ക് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. പക്ഷെ മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർക്ക് എന്ത് സാധിക്കില്ല, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുത്യച മയ്യർപ്പിത മനോഭൂതിർ മാമേ വൈഷ്യസ്യ സംശയഃ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനോട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, അർജുന നീ അതുകൊണ്ട് ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനോട്, അതുകൊണ്ട് നീ എന്ത് ചെയ്യാം, ശ്രീകൃഷ്ണന്റെ രൂപത്തില് നീ എപ്പോഴും എന്നെ ഓർമ്മിക്കുക. അതോടൊപ്പം തന്നെ നീ എന്ത് ചെയ്യണം, തന്റെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വന്തം കർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് അർജുന നീ എന്ത് ചെയ്യണം, ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ നീ എന്നെ ഓർമ്മിക്കണം. ഒപ്പം തന്നെ നിയത കർമ്മങ്ങളായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. അപ്പോ സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ടും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ഭഗവാൻ ആരോടും പറയുന്നില്ല. എന്താ പറയണത്, ഒരാള് തങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യാൻ വേണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തുകയും വേണം. അപ്പൊ എല്ലാവരും അവർക്ക് പറഞ്ഞിരിക്കുന്ന നിയതകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വേണം, ഒപ്പം തന്നെ ഭഗവാനെ സ്മരിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും വേണം. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷൻ ദിവ്യ യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചരിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ എന്നെ പരമപുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണോ, അവർക്ക് എന്ത് സാധിക്കും, നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്ന ഭഗവാനോട് തീർത്തു പറയാണ്. ഉദാഹരണം പറയുന്നത് എങ്ങനെയാണ്, ശലഭമായിട്ട് തീരാനായിട്ട് തീവ്ര ആഗ്രഹമുള്ള ഒരു പുഴു അതേ ജന്മത്തിൽ തന്നെ ശലഭമായിട്ട് മാറുന്നത് പോലെ പലപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമാണ് നമ്മളെ ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ കൊടുത്തിരിക്കുന്നതാണ്. നിരന്തരം കൃഷ്ണനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്കും എന്ത് സാധിക്കും, കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കാവുന്നതാണ്. അപ്പോ എപ്രകാരമാണോ ശലഭമായിട്ട് തീരാനായിട്ട് ആഗ്രഹമുള്ള ഒരു പുഴു ആ ജന്മത്തിൽ തന്നെ ശലഭമായിട്ട് മാറുന്നത്, അതേപോലെ തന്നെ നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കും എന്ത് സാധിക്കും, കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കാവുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഭഗവാൻ അവിടെ നമുക്ക് എടുത്തു പറയുന്നത്. കാരണം ആരാണോ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുന്നത് അവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ഭഗവത് സ്മരണം, ധ്യാനത്തിലൂടെയുള്ള സ്മരണത്തെ കുറിച്ചാണ് പറയുന്നത്. കവീം പുരാണമനുശാസിതാരോ മനോരണീയാം സമനുസ്മരേത്യേ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. ഭഗവാൻ എങ്ങനെയാണ് സ്മരിക്കേണ്ടത്, സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ആദി പുരുഷനാണ്, സർവ്വതിന്റെയും നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതുമാണ്, സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ആദിത്യ തേജസ്വി എന്ന് വെച്ചാൽ സൂര്യന്റെ തേജസ് പോലെ തേജസ്വി ആയിട്ടുള്ള വ്യക്തി എന്ന നിലയിലാണ് നമ്മൾ ആരെ ധ്യാനിക്കേണ്ടത്, ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും
അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. അപ്പോ ഭഗവാനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കണം? സർവജ്ഞനായിട്ട്, എല്ലാം അറിയുന്നവനും ആദി പുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും അതേപോലെ തന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായിട്ടുള്ള വ്യക്തി എന്ന നിലയിലായിരിക്കണം നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ആര്? ഭഗവാൻ. അപ്പൊ എങ്ങനെയാണ്? കവിയും പുരാണം അനുശാസിതാരാം അണോരണീയം തദാരം രൂപം അചിന്യം ആദിത്യവർണം തമസാ പരസ്താത്. അപ്പൊ കവി എന്ന് വെച്ചെന്താണ്? സർവജ്ഞൻ. ഭൂതകാല, ഭൂതം, ഭാവി, വർത്തമാനം ഇത് മുഴുവൻ ആർക്കറിയാം? ഭഗവാൻ അറിയാം. പിന്നെന്താ പറഞ്ഞ? പുരാണം, എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. എല്ലാം ഉത്ഭവിച്ചത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അനുശാസിതാരം, ഭഗവാൻ എല്ലാവരുടെയും നിയന്താവാണ് ഭഗവാൻ. അണോരണീയം, അണുവിനേക്കാൾ ചെറുതാണ് ഭഗവാൻ. താതാരം, പരിപാലകനാണ് ഭഗവാൻ. പിന്നെന്താണ്? എല്ലാ ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറം എല്ലാ മഹാഗ്രഹങ്ങളും ഭഗവാന്റെ ശക്തിയാൽ നീന്തി നടക്കുന്നു. അപ്പൊ എല്ലാ ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറമാണ് ഭഗവാൻ. പിന്നെന്താണ് പറഞ്ഞത്? എപ്പോഴും ഒരു വ്യക്തിയാണ് ഭഗവാന്റെ രൂപം. ഭഗവാൻ എപ്പോഴും ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ കാണേണ്ടത്. അചിന്യനാണ്, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്. പിന്നെ ആദിത്യവർണം, സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനാണ്. പിന്നെ തമസ പരസ്ത, തമസിന്റെ അപ്പുറത്ത് ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്തില്ല? തമസില്ല, പ്രകാശമാണ്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പൊ ഭഗവാനെ ധ്യാനിക്കാനുള്ള 10 വഴികൾ. കൃഷ്ണനെ കുറിച്ച് എങ്ങനെ ചിന്തിക്കാം? പരമസത്യം അവ്യക്തിഗതമാണ് എന്ന് നിരാകരിക്കുന്നു. ഭഗവാന്റെ വ്യക്തിപരമായ രൂപത്തെ കുറിച്ച് ധ്യാനിക്കുക സുഭാഷിന്. അപ്പൊ ഇവിടെ എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ പരമസത്യം, ആ ഭഗവാൻ എങ്ങനെയാണ്? ഒരു വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിരാകാരമല്ല ഭഗവാൻ എന്നുള്ളത് ഇവിടെ ഉറപ്പിച്ചു പറയണം. ആ വ്യക്തി രൂപത്തെയാണ് ധ്യാനിക്കാൻ നമ്മളിവിടെ പറയുന്നത്. എല്ലാ ദേവീ ദേവതകളും എല്ലാരും എന്ത് ചെയ്യുന്നവരാണ്? ഭഗവാനെ ധ്യാനിക്കുന്നവരാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷ ഉപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? മരണസമയത്ത് യോഗാനിഷ്ഠയോടുകൂടി സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടുകൂടി ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട്, 2 പുരികത്തിന്റെ സെന്ററിൽ അവിടെ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മരണവേളയില് നമ്മള് മനസ്സിനെ ഭക്തിപൂർവ്വം ഭഗവാനിൽ ഉറപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ആസന്ന മൃത്യുവായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കില്ല. ഇപ്പൊ പെട്ടെന്ന് മരണം സംഭവിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കില്ല? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം അയാൾ പരിശീലിച്ചിരിക്കണം. മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമാണ്. അതിനാൽ ഒരാൾ ജീവിതദശയിൽ തന്നെ യോഗാചര്യയുടെ അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് വേണം? ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ച് നമ്മൾ ഭക്തിയോഗം നമ്മൾ പരിശീലിച്ചിരിക്കണം. അപ്പൊ മരണസമയത്ത് നമ്മുടെ മനസ്സ് എങ്ങനെയായിരിക്കും? അത്യന്തം അസ്വസ്ഥമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ജീവിത ആരംഭ ദശയിൽ തന്നെ നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള യോഗചര്യയിലൂടെ, ഭക്തിയോഗത്തിലൂടെ അതീന്ദ്രിയമായ ഭാവം ശീലിക്കേണ്ടതാണ്. അപ്പൊ പെട്ടെന്നൊക്കെ മരണം സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കണമെന്നില്ല? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? ഏതെങ്കിലും നമ്മള് യോഗാനുഷ്ഠാനങ്ങള് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. യദക്ഷരം വേദവിദോ വദന്തി വിശ്യന്തി യദ്യദ്ദയ വീതരാഗഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവിക്ഷ്യേ. വേദപഠനം ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയ ഇനി ഞാൻ വിവരിച്ചു തരാം. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഈ വേദപഠനം ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഓംകാരം ഉരുവിടുന്നവര്, അല്ലെങ്കിൽ സന്യാസി വര്യന്മാര്, ഇവരൊക്കെ ബ്രഹ്മപദം പോകാൻ വേണ്ടിയിട്ട് ഏത് പരിപൂർണതയെ ആഗ്രഹിച്ചാണോ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നത്, ആ മോക്ഷപ്രാപ്തിക്ക് കാരണമായിട്ടുള്ള ആ പ്രക്രിയയാണ് ഭഗവാൻ ഇനി വിവരിച്ചു തരാനായിട്ട് നമുക്ക് പോകുന്നത്. ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ കേന്ദ്രീകരിച്ച് അനുഷ്ഠിക്കേണ്ട ഷഡ്ചക്ര യോഗത്തെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. ഇതിന്റെ അനുഷ്ഠാനത്തെ പറ്റി അർജുനന് അറിവില്ലെന്നതിനാൽ
അടുത്ത ശ്ലോകങ്ങളിൽ ആ യോഗ പദ്ധതി വിശദീകരിക്കുകയാണ് കൃഷ്ണൻ. അപ്പൊ ഇവിടെ ഷഡ്ചക്ര യോഗത്തെ കുറിച്ചാണ് ഇവിടെ അർജുനന് ഭഗവാൻ വിശദീകരിച്ചു കൊടുക്കുന്നത്. അപ്പൊ അത് അർജുനൻ അറിയാത്തത് കൊണ്ട് അതിനെ കുറിച്ച് ഭഗവാൻ ഇവിടെ അടുത്ത ശ്ലോകങ്ങളില് വിശദീകരിക്കുകയാണ്. അങ്ങനെയാണ് ആ ഷഡ്ചക്ര യോഗ പദ്ധതി പറയുന്നത്. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ ച മൂർധന്യാധ്യാത്മന പ്രാണാം ആസ്ഥിതോ യോഗധാരണാം. ഇത് ഇവിടെ പറഞ്ഞ പ്രകാരം ആ യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായിട്ട് വേണ്ടത് എന്താണ്? ഇന്ദ്രിയങ്ങളുടെ കഥ കടയ്ക്കുക എന്നുള്ളതാണ്. ആദ്യം നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളുടെ കഥ കടയ്ക്കണം. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകും. അപ്പൊ ആദ്യം ഇന്ദ്രിയങ്ങളെ കഥ കടയ്ക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതിനുശേഷം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കാം. പിന്നെ പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? യോഗസ്ഥനാകാനായിട്ട് സാധിക്കും. ഇവിടെ പറഞ്ഞതുപോലെ യോഗാനുഷ്ഠാനത്തിന് ആദ്യം വേണ്ടത് സർവ്വ ഇന്ദ്രിയങ്ങളുടെയും കവാടങ്ങൾ അടയ്ക്കുകയാണ്. ഇതിനെ പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കണം. അതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനെ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസന് ലഭ്യമായി തീരും. അപ്പൊ ഭക്തിപരമായിട്ടുള്ള ഭക്തി സേവനം ചെയ്തുകൊണ്ട് എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് എന്ത് സാധിക്കും? ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസന തന്നെ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതി ത്യജൻ ദേഹം സായാതി പരമാം ഗതി. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിൽ എത്തുമെന്നതിന് സംശയമില്ല. അപ്പോൾ യോഗസ്ഥനായിക്കൊണ്ട് നമ്മൾ ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം സംയോഗം ഉച്ചരിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവന് ആധ്യാത്മിക ലോകങ്ങളിൽ എത്തുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഒന്ന് യോഗസ്ഥനാകണം, പിന്നെ ഓം എന്ന ഉത്തമമായിട്ടുള്ള വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിക്കണം, പിന്നെ ഭഗവാനെ സ്മരിക്കുക. അങ്ങനെ ശരീരം വെടിയാണെങ്കിൽ നമുക്ക് എന്താണ്? ആധ്യാത്മിക ലോകങ്ങളിൽ എത്തും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഓംകാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളെല്ലാം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പൊ ഓംകാരം എന്ന് പറയുന്നതും ബ്രഹ്മം എന്ന് പറയുന്നതും ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുന്നതെല്ലാം എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദമാണ് ഓംകാരം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ ഓംകാരം അന്തർലീനമാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മുന്നിൽ നമ്മൾ ഓം ചേർത്തിട്ടല്ല പറയുന്നത് അല്ലെ. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ഓം അതിലെ അന്തർലീനമായത് കൊണ്ടാണ് അതിൽ നമ്മൾ എന്ത് പറയാത്തത്? ഓം എന്ന് ചേർക്കാത്തത്. ജീവിതാന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായിട്ടും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്ന് എത്തിച്ചേരും. അപ്പോ ജീവിതത്തിന്റെ അവസാനം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ട് മരിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് സാധിക്കും? ആധ്യാത്മിക ലോകങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ആൾക്ക് സാധിക്കും. ശുദ്ധമായ ഭക്തിയുടെ സേവനം, ഭഗവത് സ്മരണം, ഈ ഭക്തി മാർഗത്തിലൂടെ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് നമ്മൾ യോഗയിലൂടെ. ഇനി ഭക്തി മാർഗത്തിലൂടെ എങ്ങനെയാണ്? അനന്യചേത സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പോ പറയുന്നത് നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടുകൂടി എന്നെ എപ്പോഴും സ്മരിക്കുന്ന ആ യോഗാനിഷ്ഠന് ഞാൻ എങ്ങനെയായിരിക്കും? എപ്പോഴും സുപ്രാപ്യനായിരിക്കും, ഞാൻ എപ്പോഴും പ്രാപ്യനായിരിക്കും. നിരന്തരമായിട്ടുള്ള ആ ഭക്തിയുടെ സേവനം കൊണ്ട് സ്ഥിരചിത്തതയോടുകൂടി ഭഗവാനെ സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ എപ്പോഴും സുപ്രാപ്യനായിരിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാലദേശഭേദം കൂടാതെ വ്യതിചലിക്കാതെയും എപ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിക്കും എന്നതാണ് ശുദ്ധഭക്തന്റെ സവിശേഷ ഗുണം. ശുദ്ധഭക്തൻ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതിനൊരിക്കലും വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല. എവിടെ വെച്ചും ഏത് സമയത്തും എന്ത് ചെയ്യാം? ഭഗവാനെ സേവിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ ആരാധനാ പദ്ധതി അനുസരിച്ച് ഭക്തി യോഗികൾ 5 തരത്തിൽ നമുക്ക് പറയാം. ശാന്തഭക്തന്മാര്, ദാസ്യഭക്തന്മാർ, സാഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാര്, ദാസ്യഭാവത്തില്
സഖ്യഭാവത്തില്, വാത്സല്യഭാവത്തില്, മാധുര്യഭാവത്തില്, അങ്ങനെ 5 തരത്തില് നമുക്ക് എന്ത് സാധിക്കും? ആരാധിക്കാനായിട്ട്, ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണത നേടിയവരായതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ എന്ത് വരുന്നില്ല? ദുഃഖപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ അസ്ഥിരമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ടി വരുന്നില്ല. കാരണം എന്താണ്? ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവരാണ് അവർ, പരിപൂർണത നേടിയവരാണ് അവർ. അതുകൊണ്ട് അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടതായിട്ട് വരുന്നില്ല. അസ്ഥിരമായ ഈ ഭൗതിക പ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമായതുകൊണ്ട് തന്നെ പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ സ്ഥിരമായിട്ടുള്ളതല്ല എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ്? ജന്മമൃത്യു ജരാവ്യാധികൾ കൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സ്ഥലമാണ്. അപ്പോ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണ്ടി വരില്ല? നമുക്ക് ഇവിടേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഈ ഭൗതിക ലോകം എന്താണ്? ദുഃഖാലയമാണെന്നാ പറയുന്നത്. ദുഃഖത്തിന്റെ ആലയമാണ് ഈ ഭൗതിക ലോകം എന്നാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ പറയുന്നത്. ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തില് സർവോന്നതമായിട്ടുള്ള ഗ്രഹമായിട്ടുള്ള, അതായത് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ എന്താണ്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവരാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടതായി വരുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തില് സർവോന്നതമായിട്ടുള്ള ഗ്രഹം, അതായത് ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ പറയുന്നത് എന്റെ പരമപദത്തിൽ എത്തിയവൻ എന്തുണ്ടാവില്ല? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് പറയുന്നത് ഭഗവാൻ. ഭഗവാന്റെ ലോകത്തിലേക്ക് വന്ന പിന്നെ വീണ്ടും ജന്മം എടുക്കേണ്ടതായി വരില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നരകം നിറഞ്ഞ നരകപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിൽ എത്തുന്നു. എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടി വരും. അപ്പൊ എവിടെ ചെന്നാലും നമ്മൾ എന്ത് വേണം? കൃഷ്ണാവബോധം പരിശീലിക്കണം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വീണ്ടും ഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പൊ നമ്മൾ ഉത്കൃഷ്ട ലോകങ്ങളിൽ ചെന്നിട്ട് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് സാധിക്കും? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് മഹാപ്രളയത്തിന്റെ സമയത്ത് നമുക്ക് എന്തൊക്കെ എത്താം? ഭഗവാന്റെ ആത്മീയധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ എവിടെ ചെന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ വേണം? കൃഷ്ണാവബോധം പരിശീലിക്കണം, അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും. ബ്രഹ്മലോകത്തിൽ, അതായത് ഭൗതിക ലോകത്തിൽ എവിടെയായാലും. അടുത്തത് ഭൗതികവും ആത്മീയ ലോകത്തിന്റെ താരതമ്യത്തെ കുറിച്ചാണ്. ആധ്യാത്മിക ലോകത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചും പറയാണ്. സഹസ്രയുഗ പര്യന്തം അഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്തം തേ അഹോരാത്ര വിദ. അതായത് മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. അങ്ങനെ തന്നെ രാത്രി. അപ്പൊ മനുഷ്യഗണിത പ്രകാരം എങ്ങനെയാണ്? മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങളാണ് എന്ത്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ. അങ്ങനെ തന്നെ രാത്രിക്കും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനുഷ്യഗണിത പ്രകാരം എങ്ങനെയാണ്? 1000 യുഗങ്ങള്, 1000 ചതുർയുഗങ്ങളായിരിക്കും. 1000 ചതുർയുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ മഹായുഗങ്ങൾ എന്നവിടെ പറഞ്ഞിരിക്കുന്നത്. 1000 മഹായുഗങ്ങൾ അടങ്ങിയതെന്ന സഹസ്രയുഗ പര്യന്തം. അപ്പൊ ഇവിടെ പറഞ്ഞെന്താണ്? 1000 ചതുർയുഗങ്ങള് അത് വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. അത്ര തന്നെ രാത്രിക്ക്. അപ്പൊ രാത്രിയും പകലും അത് കൂടുമ്പോഴാണല്ലോ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ആവണത്. അപ്പൊ എത്രയോ ചതുർയുഗങ്ങൾ, 1000 ചതുർയുഗങ്ങൾ വരുമ്പോഴാണ് എന്ത് വരുന്നത്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം പകല് വരുന്നത്. അത്രയും തന്നെ എന്ത് വേണം? രാത്രിക്കും വേണം. അപ്പോ
2000 ചതുർയുഗങ്ങളാണ് എന്ത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അതിനെ പറയുന്നത് എന്താണ്? കൽപ്പം എന്നാണ് അത് പറയുന്നത്. നമ്മുടെ 3,11,40,000 കോടി വർഷങ്ങളാണ് മനുഷ്യഗണിത പ്രകാരം ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? 3,11,40,000 കോടി വർഷം. അതാണ് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുസ്. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അതിരറ്റതും അസാധാരണമെന്നും തോന്നാം. പക്ഷെ നിത്യതയുടെ കാഴ്ചപ്പാടിൽ ഒരു വിടിമിന്നൽ പോലെ ക്ഷണികമാണത്. അപ്പൊ നമുക്ക് ബ്രഹ്മാവിന്റെ ആയുസ് പറയുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ഇത് വളരെ വലിയ സംഖ്യയായിട്ട് തോന്നും. പക്ഷെ നിത്യതയുടെ കാഴ്ചപ്പാട്, ഓരോരുത്തരുടെയും നിത്യതയുടെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ അതെങ്ങനെയാണ്? ക്ഷണികമായിട്ടുള്ളതാണെന്ന് പറയാം. അവ്യക്താദിക്തയാ സർവ പ്രഭവന്ത്യാഹ രാഗമേ രാത്രിയാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിനത്തിന്റെ ആരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ എല്ലാതും എന്ത് ചെയ്യും? അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കും. അതായത് നമ്മൾ പറഞ്ഞു എല്ലാതും ബ്രഹ്മാവിന്റെ ദിവസം ആരംഭിക്കുമ്പോ എല്ലാതും എവിടെന്നാ വരുന്നത്? അവ്യക്തതയിൽ നിന്നാണ് വരുന്നത്. അതിനുശേഷം രാത്രിയാകും ഇതൊക്കെ എന്ത് ചെയ്യും? വീണ്ടും അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യും. ബ്രഹ്മാവിന്റെ ദിനം ആരംഭിക്കുമ്പോ ഇതൊക്കെ വരും, രാത്രിയാകുമ്പോ ഇതൊക്കെ അവ്യക്തതയിൽ തന്നെ ലയിക്കുകയും ചെയ്യും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ദിനാരംഭത്തില് സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കും. പിന്നീട് അത് രാത്രിയാകുമ്പോ അതെന്ത് ചെയ്യും? അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യും. ഭൂതഗ്രാമസ ഏവായം ഭൂത്വാ പ്രലീയത്തെ രാത്രിയാഗമേ വശാ പാർത്ഥ പ്രഭവത്യാഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ജീവജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായിട്ട് നശിക്കുന്നു. അപ്പൊ വീണ്ടും ബ്രഹ്മദിനം ആരംഭിക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ എല്ലാ ഭൂതജാലങ്ങളും വീണ്ടും വരും. രാത്രി അവസാനിക്കുമ്പോൾ എല്ലാതും പിന്നെന്താണ്? എല്ലാതും ഇല്ലാതാവുകയും ചെയ്യും. അങ്ങനെ ഇത് നടന്നുകൊണ്ടേയിരിക്കും. ബ്രഹ്മദിനം ആരംഭിക്കുന്നതിനും അവസാനിക്കുന്നതിനനുസരിച്ച് ഇതിങ്ങനെ ഇല്ലാതിരിക്കൊണ്ടേയിരിക്കും. കൃഷ്ണാവബോധം ആർജിച്ച മനുഷ്യകൾ മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണത്തിൽ മുഴുകി മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിനായി അർപ്പിക്കുന്നു. പക്ഷെ കൃഷ്ണാവബോധം ഉദിച്ചവരെന്ത് ചെയ്യും? മനുഷ്യ ജീവിതം ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കും. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധികാരിക ഗ്രഹത്തിൽ പ്രവേശിക്കാനും അവിടത്തെ പുനർജന്മ ക്ലേശത്തിന് ഇടവരാതെ ശാശ്വത ആനന്ദം അനുഭവിക്കാനും അവർക്ക് കഴിയും. അപ്പൊ അവർക്ക് ഈ ജന്മത്തിൽ തന്നെ എന്ത് സാധിക്കും? ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിൽ പ്രവേശിക്കാനും സാധിക്കും. ഭഗവാന്റെ അവിടെ പ്രവേശിച്ചുകൊണ്ട് പുനർജന്മത്തിന്റെ ക്ലേശങ്ങൾ അനുഭവിക്കാൻ ഇടവരാതെ ശാശ്വതമായ ആനന്ദം അനുഭവിക്കാനും ആർക്ക് സാധിക്കും? ഇത്തരത്തില് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നവർക്ക് സാധിക്കും. പരസ്തസ്മാതു ഭാവോന്യോ വ്യക്തോ വ്യക്ത സനാതനഃ സായ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായൊരു മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് വ്യക്തമായിട്ടും അവ്യക്തവുമായിട്ടുള്ള ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് സനാതനമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്തൊരു വ്യക്തഭാവമുണ്ട്. അതെന്താണ്? സമുത്കൃഷ്ടമായിട്ടുള്ള അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഇപ്പൊ ഈ നാശം സംഭവിച്ചത് എവിടെയാണ്? ഭൗതിക പ്രപഞ്ചത്തിലാണ് ഇതൊക്കെ നാശം സംഭവിക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തിന് അതീതമായിട്ടുള്ള അസനാതനമായ അതിന് നാശം സംഭവിക്കുന്നില്ല. സർഗത്തിന്റെ അവസാനത്തിലും അതെന്ത് വരും? അത് അതേപോലെ തന്നെ അവിടെ നിലനിൽക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതി യപ്രാപ്യം ന നിവർത്തന്തേ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ ധാമം. അപ്പോൾ പറയുന്നത് ഭഗവാന്റെ ധാമം എങ്ങനെയാ പറയുന്നത്? വേദാന്തികൾ അവ്യക്തമെന്ന് വിശേഷിപ്പിക്കുന്നത്, അക്ഷയമെന്ന് വിശേഷിപ്പിക്കുന്നത്, പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നത്, ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ പരമമായ ധാമം എന്ന് പറയുന്നത്. അപ്പൊ അതിന് വേദാന്തികൾ എന്താ പറയുന്നത്? അവ്യക്തമാണ്, അക്ഷയമാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പരമമായ പ്രാപ്യസ്ഥാനമാണത്. ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ധാമം. ചിന്താമണി ധാമം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റാൻ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം നിറവേറ്റുന്നതാണ് എന്ത്?
ചിന്താമണി ധാമം എന്നാണ് ഭഗവാന്റെ പരമധാമത്തിന് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. ഭഗവാൻ ബ്രഹ്മസംഹിതയിൽ എന്താ പറയുന്നത്? ചിന്താമണി ധാമം എന്നാണ് പറയുന്നത്. ഭൂമിയിൽ ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. മധുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. അപ്പൊ എവിടെയാണ് പറയുന്നത്? ഭൂമിയില് നമ്മളിവിടെ പറയുന്ന വൃന്ദാവനം എവിടെയാണ്? ഡൽഹിക്ക് 90 നാഴിക തെക്ക് കിഴക്കായിട്ട് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന ഭൗതിക പ്രതിരൂപം. ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമാണ് എവിടെയുള്ളത്? ഈ പറഞ്ഞ മധുര ജില്ലയില് ഉള്ളത്. അവിടെ എങ്ങനെയാണ് പറയുന്നത്? 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്താണ് ആര്? ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച സമയത്ത് കളിച്ചു നടന്നത്. പുരുഷ സപരം പാർത്ത ഭക്ത്യാ ലഭ്യസ്തനന്യയ യസ്യാന്താസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തായ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാൻ എങ്ങനെയാണെന്ന് പറയണത്? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. സ്വധാമസ്ഥനെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് ആര്? ഭഗവാൻ. അപ്പോ ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനും സാധിക്കുന്നുള്ളൂ. മാത്രമല്ല ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് ആര്? ഭഗവാൻ. ആനന്ദ ചിന്മയ രസ എന്നാണ് ആധ്യാത്മിക ആനന്ദത്തിന്റെ ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിത വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിടെ കാണാവുന്ന വർണ്ണവിശേഷങ്ങൾക്കെല്ലാം ഒരേ ഗുണമാണ്. എന്താണ്? ആധ്യാത്മികാനന്ദം. അപ്പൊ ആധ്യാത്മിക ലോകത്തുള്ള എല്ലാത്തിനും എങ്ങനെയാണ്? ഒരേ ഗുണമാണ്. ആധ്യാത്മിക ആനന്ദം മാത്രമേ നമുക്ക് എവിടെ ഉണ്ടാവുള്ളൂ? ഗോലോക വൃന്ദാവനത്തില് ഉണ്ടാകുന്നുള്ളൂ. ആനന്ദ ചിന്മയ രസ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതോടെ പറയുന്നത് ആധ്യാത്മിക ലോകവും ഭഗവത് ധാമത്തിന്റെയും വിവരണം പറയുന്നത് പരമമായത്. കൃഷ്ണന്റെ ധാമം കൃഷ്ണനിൽ നിന്നൊരിക്കലും വ്യത്യസ്തമല്ല. ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മില് യാതൊരു വ്യത്യാസമില്ല. സനാതനമായിട്ടുള്ളതാണത്. ജനന മരണങ്ങളിൽ നിന്നും മുക്തമായിട്ടുള്ളതാണത്. അക്ഷയമാണത്. അതെങ്ങനെയാണ്? ക്ഷയിക്കാത്തത്. കൃഷ്ണന്റെ ഉയർന്ന ശക്തി ഗുണനിലവാരത്തിൽ ഭൗതിക ശക്തിയിൽ നിന്ന് വിപരീതമാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി എങ്ങനെയാണ്? ഉയർന്ന ശക്തി. അത് ഗുണനിലവാരത്തിൽ എങ്ങനെയാണ്? ഭൗതിക ശക്തിയിൽ നിന്നും വിപരീതമായിട്ടുള്ളതാണ് ഭഗവാന്റെ ശക്തി. ഒരിക്കലും നശിക്കാത്തത്, പരിധിയില്ലാത്ത ആനന്ദം. ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്തിന് വിപരീതമായിട്ടാണ് എവിടെ? ഗോലോക വൃന്ദാവനത്തിൽ പരിധിയില്ലാത്ത ആനന്ദമാണ് നമുക്ക് അവിടെ ആത്മീയ ലോകത്ത് കിട്ടുന്നത്, ഭഗവാന്റെ ധാമത്തിൽ കിട്ടുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. നമ്മൾ പറഞ്ഞു ചിന്താമണി. സർവ അഭിലാഷങ്ങളും നമ്മുടെ നിറവേറ്റുന്നതാണ്. എല്ലാം ആകർഷകമാണ്. ഗോലോക വൃന്ദാവനത്തിലുള്ള എല്ലാതും എങ്ങനെയാണ്? നമ്മളെ ആകർഷിക്കുന്നതാണ്, അവ്യക്തമായിട്ടുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കുന്നതല്ല, വ്യക്തവും അവ്യക്തമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ളതുമാണ് ഭഗവാന്റെ ധാമം. പരമമായ പ്രാപ്യസ്ഥാനമാണ്. ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ഈ ധാമം എന്നും പറയാം. അടുത്തത് പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരത്തെ കുറിച്ച്. എത്ര കാലേത്വനാവൃത്തിം ചൈവ യോഗിനഃ പ്രയാതാ യാന്തി തം കാലം പ്രവേക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളാൽ വീണ്ടും ജനിക്കണം എന്നുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ എപ്പോഴൊക്കെ ജനിച്ചാലാണ് നമുക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരാത്തത്, എപ്പോഴൊക്കെ ജനിച്ചാലാണ് നമുക്ക് വീണ്ടും ഇവിടെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത് എന്നുള്ളത് ഇനി ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഭഗവാന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധഭക്തന്മാർ തങ്ങളുടെ മരണം എപ്പോൾ എങ്ങനെയായിരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാറില്ല. കാരണം അവരെല്ലാം ഭഗവാനെ ഏൽപ്പിച്ചുകൊണ്ട് സന്തുഷ്ടരായിട്ട് നിഷ്പ്രയാസം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് എപ്പോഴാണ് അവർ മരിക്കുന്നത് എന്ന് അവരൊരിക്കലും ചിന്തിക്കാറില്ല. കാരണം അവരെന്താണ്? അവരതെല്ലാം ഭഗവാനെ ഏൽപ്പിച്ച് സന്തോഷമായിട്ട് അവരെവിടേക്കാ പോണത്? ഭഗവാന്റെ സന്നിധിയിലേക്കാണ് തിരിച്ചു പോകുന്നതെന്ന് അവർക്കറിയാം. അഗ്നിർ ജ്യോതിർരഹ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മവിദോ ജനഃ. അപ്പോ ഇത് ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകമല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താണ് പറയണത്? അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് ഒന്നുകിൽ അഗ്നിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ജ്യോതിസ് വെളിച്ചത്തിന്റെ സാന്നിധ്യത്തില് പകല്
അല്ലെങ്കിൽ ശുഭമുഹൂർത്തത്തില് ഉത്തരായണ കാലത്ത്, ഉത്തരായണ കാലം എന്ന് വെച്ചാൽ എന്താണ്? ദേവന്മാരെ ഉണർന്നിരിക്കുന്ന സമയം, അതാണ് ഉത്തരായണ കാലം. ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് എങ്ങനെയായിരിക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും? അപ്പൊ പകല് സമയം, പിന്നെ അതുപോലെ തന്നെ വെളിച്ചം, പകൽ എന്ന് പറഞ്ഞാൽ വെളിച്ചം, അഗ്നി ഉണ്ടാവുക, അല്ലെങ്കിൽ അഗ്നിയുടെ അല്ലെങ്കിൽ ജ്യോതിസിന്റെ സാന്നിധ്യത്തില് പകലുള്ള ശുഭമുഹൂർത്തത്തില് ശുക്ലപക്ഷത്തില് ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പാശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിനെ നിർഗുണ ബ്രഹ്മജ്യോതിയിൽ എത്തിച്ചേരാം. യോഗചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗിക്ക് അവിടെ ചെന്ന് ഏത് സമയത്തും ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കഴിവുണ്ട്, മറ്റുള്ളവർക്ക് അതില്ല. അപ്പൊ യാദൃശ്ചികമായിട്ട് അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പാശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ആ ജീവാത്മാവിന് എവിടേക്ക് എത്താം? ബ്രഹ്മജ്യോതിയിൽ എത്താനായിട്ട് സാധിക്കും. യോഗചര്യയിലെ പുരോഗതി പ്രാപിച്ചവരാണെങ്കിലോ ആ യോഗികൾക്ക് അവർക്ക് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ദേഹത്യാഗം ചെയ്യാനായിട്ട് സാധിക്കും. അവർക്ക് മറ്റുള്ളവർക്ക് അത് സാധിക്കില്ല. പക്ഷെ യോഗത്തില് പുരോഗമിച്ചവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത്, അവർക്ക് ഇപ്പൊ വിചാരിക്കുകയാണ് ഈ സമയം നല്ല സമയമാണ്, ഈ സമയത്ത് ദേഹത്യാഗം ചെയ്യാന്ന് ചിന്തിച്ചുകൊണ്ട് അവർക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യം, പിന്നെ അതുപോലെ തന്നെ രാത്രി സമയം, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജന്മമെടുക്കും. അപ്പൊ രാത്രി സമയത്ത് മരിക്കുക, ധൂമത്തിന്റെ പുകയുടെ സാന്നിധ്യം, കൃഷ്ണപക്ഷം, ദക്ഷിണായനം ഈ സമയങ്ങളിൽ മരിക്കുകയാണെങ്കിലോ ആ യോഗി ചന്ദ്രലോകത്തേക്ക് പോവുകയാണ്. അപ്പൊ അതായത് വീണ്ടും എന്ത് വേണ്ടി വരും? ഭൂമിയിൽ വന്നിട്ട് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും അവർക്ക്. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം. സ്ഥൂലേന്ദ്രിയങ്ങൾ അവരെ കാണാൻ കഴിയില്ല എന്നുള്ള. അപ്പൊ നമ്മള് ഈ ഭൂമിയില് അല്ലെങ്കിൽ ലോകത്ത് എന്താണ് കൂടുതൽ ഉത്കൃഷ്ടരായിട്ടുള്ള ജീവാത്മ, നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. നമുക്ക് എല്ലാത്തിനും നമുക്ക് കാണാനും അറിയാനും സാധിക്കില്ല. അപ്പൊ നമ്മുടെ സ്ഥൂലമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇതിനൊന്നും കാണാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം അതൊന്നും ഇല്ല എന്നുള്ളതല്ല. ശുക്ല കൃഷ്ണേകദീഹേത്യേ ജഗതാശാശ്വതേ മതേ ഏകയാത്യനാവൃത്തി അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളത്. അപ്പൊ 2 മാർഗത്തിലൂടെയാണ് ഭൂമിയിൽ നിന്ന് പോകാൻ സാധിക്കുന്നതാണ് വേദങ്ങള് പറയുന്നത്. ഒന്ന് പ്രകാശത്തിൽ കൂടെ, മറ്റൊന്ന് അന്ധകാരത്തിലൂടെ. അപ്പൊ നമുക്കിപ്പോ മനസ്സിലായത് എന്താണ്? പ്രകാശത്തിലൂടെ പോയവര്, അതായത് വെളിച്ചത്തിലൂടെ പോയവർക്ക് തിരിച്ചു വരേണ്ടില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ മതിയാകും. അപ്പൊ വെളിച്ചത്തില് പകല് സമയത്ത് മരണപ്പെട്ടവർക്ക് തിരിച്ചു വരേണ്ടതില്ല, രാത്രി സമയത്ത് മരണപ്പെട്ടവർക്ക് തിരിച്ചു വരേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളത്. ഒന്ന് പ്രകാശത്തിലൂടെ, ഒന്ന് അന്ധകാരത്തിലൂടെ. പ്രകാശത്തിലൂടെ പോയവര് തിരിച്ചു വരില്ല, അന്ധകാരത്തിലൂടെ പോയവര് തിരിച്ചു വരേണ്ടതാണ്. നൈതേ ശ്രുതാപാർത്ഥ ജാനന്യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഭക്തൻ ഒരിക്കലും എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാകുന്നില്ല. കാരണം എന്താണ് പറയുന്നത്? കാരണം ഭക്തൻ ഇതൊന്നും ബാധകമല്ല. ഭക്തനെല്ലാം ഭഗവാന് സമർപ്പിച്ചവനാണ്. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഭക്തന്മാർക്ക് ഇതുകൊണ്ടൊന്നും യാതൊരു സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യാ? എപ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിനെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. അപ്പൊ ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിനെ ഈ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അനാസക്തസ്യ വിഷയാൻ യഥാർഹാമുപയുഞ്ചതഃ. അതായത് രൂപഗോസ്വാമി പറയുന്നത്, ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യുക. അതിനാണ് എന്ത് പറയണത്? യുക്ത വൈരാഗ്യം എന്ന പ്രക്രിയ ഒരാളെ പരിപൂർണതയിലേക്ക് എത്തിക്കുമ്പോ ഭൗതിക വിഷയങ്ങളിൽ നമ്മൾ ഭൗതികമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. എങ്ങനെ? അതിൽ നമ്മൾ ആസക്തി ഉണ്ടാവാൻ പാടില്ല. ആസക്തി ഇല്ലാതെ നമ്മൾ എല്ലാ ഭൗതിക വിഷയങ്ങളിൽ നിന്ന് അനാസക്തനായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടു കൂടി സർവകർമ്മങ്ങൾ, എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യാം, ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതെ. അതിനാണ് യുക്ത വൈരാഗ്യം എന്ന പ്രക്രിയ ഒരാളെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നത്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം.
അത്യേതി തത്സർവമിതം വിധിത്വ യോഗി പരം സാനമുപേതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ടോ വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനമായാൽ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ വേദപഠനം ചെയ്തത് കൊണ്ട്, യജ്ഞാചരണം ചെയ്തത് കൊണ്ടോ, ദാനോ കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നേടാവുന്ന പുണ്യങ്ങളൊന്നും ഒരു മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മേൽപ്പറഞ്ഞ എല്ലാ പുണ്യങ്ങളും ഭഗവാൻമാർക്ക് കിട്ടും, ഭക്തന്മാർക്ക് കിട്ടും. മാത്രമല്ല അവസാനം അയാൾക്ക് എന്ത് സാധിക്കും? അയാൾക്ക് പരമമായിട്ടുള്ള ധാമത്തിൽ എത്താനായിട്ടും സാധിക്കും. അപ്പോ ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാല് വേദപഠനം ചെയ്യുക, യജ്ഞാചരണം ചെയ്യുക, ദാനവും കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യാവുന്ന അതുകൊണ്ടുള്ള പുണ്യങ്ങൾ നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടി കിട്ടുമെന്ത്? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും കൂടി സാധിക്കും. അപ്പൊ അതാണ് എന്തിന്റെ പ്രത്യേകത? ഭഗവത് സേവനം, ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ പ്രത്യേകത. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്തെ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ 4 ആശ്രമ വ്യവസ്ഥകളും അതിൽ പറഞ്ഞിരിക്കുന്ന കർക്കശ നിയമങ്ങളൊക്കെ നമുക്ക് പിന്നിട്ട് കളയാൻ സാധിക്കും. കാരണം കൃഷ്ണാവബോധം കൊണ്ട് തന്നെ ഇതുകൊണ്ട് കിട്ടുന്ന എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. കൂടാതെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. ഇതം വിധിത്വ എന്നതിനെ ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട് എന്നർത്ഥം. ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല ഈ അധ്യായങ്ങളെ ഗ്രഹിക്കേണ്ടത്, ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ടാണ്. അപ്പൊ ഇതീം വിധിത്വ എന്നതിന് ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട് എന്നാണ് അർത്ഥം പറയുന്നത്. അതായത് ഈ ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല നമ്മൾ ഈ അധ്യായങ്ങളെ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ്? ഭക്തന്മാരിൽ നിന്നായിരിക്കണം നമ്മൾ ഈ അധ്യായങ്ങൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു കൺക്ലൂഷൻ പറയാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അർജുനൻ ചോദിച്ചത് ബ്രഹ്മം എന്താണെന്ന് ചോദിച്ചു. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അധ്യാത്മം എന്ന് പറഞ്ഞാല് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. കർമ്മം, ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കർമ്മം എന്ന് പറയുന്നു. അധിഭൂതം എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതി അധിഭൂതം എന്ന് പറയുന്നു. ദേവന്മാരെല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. ഭഗവാനെ തന്നെയാണ്, പരമാത്മാവായിട്ടുള്ള ഭഗവാനെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെ ഹൃദയത്തിലാണ് ആര് കുടികൊള്ളുന്നത്? യജ്ഞേശ്വരൻ കുടികൊള്ളുന്ന എവിടെയാണ്? അതിയജ്ഞൻ കുടികൊള്ളുന്നത് സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ. ഭഗവാനാണ് പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണനെ മരണവേളയിൽ സ്മരിക്കുന്ന എങ്ങനെയാണ്? ജീവിതകാലം മുഴുവൻ നമ്മൾ നിരന്തരം എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് പ്രവർത്തിക്കുമ്പോഴും, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യാം. അതാണ് നമുക്കിവിടെ ഭഗവാൻ പറയുന്നതെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് പരമപദം പോകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ